പദം കഥയന്തച്ച മാം തുഷ്യന്തി ച രമന്തി ച തേഷാം സദയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദാദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. തേഷാമേവാനുകമ്പാത്ത മഹമജ്ഞാനജം തമാ നാശയാമ്യാത്മഭാവാസ്തേ ഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ഹരേ കൃഷ്ണ. മാതാജി ശരിയായിനാ? ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഈ ഓക്കെ മാതാജിയുടെ പേരെന്താ? പുഷ്പ. അതെന്താന്നറിയില്ല മാതാജി, അത് അടിച്ചേരം എന്തോ വന്നേരം ഒന്ന് ഓക്കെ അവിടെ ഓക്കേന്ന് കണ്ട് അത് അവിടെ കുത്തിയത്, അന്നേരം അത് വന്ന്. മാതാജി കേട്ടിനാ ഞാൻ പറഞ്ഞ? കേട്ട് മാറ്റിയിട്ടാണ് പേര്. പുഷ്പ അല്ലേ? ആ പുഷ്പ മാറ്റിയുണ്ട്. ഇനി ചിലപ്പോ നാളെ വീണ്ടും മാറേണ്ടി വരാം, നോക്കാം. ഹരേ കൃഷ്ണ. അതെന്താ അങ്ങനെ വന്ന മാതാജി? മാതാജി പേര് കൊടുത്തിട്ട് പേരിന്റെ അവിടെ മാതാജി ഓക്കെ എന്ന് കൊടുത്തിട്ട് ഞാനത് മാറ്റി. ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ചതുശ്ലോകി ഭഗവത്ഗീത പഠിച്ചു എന്നെല്ലാവരും? പഠിച്ചു. അത് ചെല്ലിക്കോ കുറച്ച് ദിവസം, അപ്പൊ പഠിക്കുള്ളല്ലോ. ഇന്നലെ മാതാജി ഇല്ലാത്തവരുടെ കൂടെ ഭയങ്കര ബഹളായിരുന്നു മാതാജി. എല്ലാവരും കൂടി പഠിക്കലായിരുന്നു കേട്ടോ. മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം അല്ലെന്ന്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അധ്യായം 11. ഹരേ കൃഷ്ണ. അധ്യായം 11 വിശ്വരൂപം അല്ലെ നമ്മൾ എടുത്തോണ്ടിരിക്കുന്നത്? നമ്മൾ എവിടെ വരെ കണ്ടു വിശ്വരൂപം? 20 വരെ അല്ലേ? എന്തൊക്കെയാ പറഞ്ഞത് അതില്? വിശ്വരൂപം കണ്ട് അർജുനൻ ലാസ്റ്റ് ഭയം വന്നു പോയി അർജുനൻ. 29 വരെ എടുത്ത്. 29 വരെ എടുത്ത്. 20 വരെ പറഞ്ഞു മാതാജി. 29 വരെ എടുത്ത്. 30ാമത്തെ ഇനി എടുക്കണം. ഹരേ കൃഷ്ണ. 29 വരെ എടുത്തിട്ട് ബാക്കി 9 ശ്ലോകം എടുത്ത് മാതാജി അറിഞ്ഞില്ലേ? 20 എന്ന് പറഞ്ഞ എന്നോട് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ അതുവരെ. ഹരേ കൃഷ്ണ. 21 വരെ എടുത്തോളൂ മാതാജി. കേട്ടോ? ആരാ ശരിക്കും പറയണം എന്ന് പറഞ്ഞ ഒരാൾ കറക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇന്നലത്തെ റെക്കോർഡ് 29 എടുത്ത് മാതാജി. ഞാനിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ. 29 എടുത്ത്. 29 വരെ എടുത്തിട്ടുണ്ട്. വരെ എടുത്ത് മാതാജി. ശരി 29 വരെ ഉറപ്പല്ലേ? 29 വരെ എന്തൊക്കെ പറഞ്ഞത്? 29 വരെയാണ് എടുത്തത്. ശരി. എന്തൊക്കെ പറഞ്ഞത് നമ്മൾ ഇന്നലെ എന്തൊക്കെ കണ്ടു? അപ്പൊ പിന്നെ മിണ്ടുന്നില്ലല്ലോ. ഇന്നലെ വിശ്വരൂപം കണ്ടു മാതാജി. ഭയാനകമായ അർജുനന് ഭയപ്പാട് വന്നു. അതെ, അർജുനൻ കണ്ടു. നമ്മൾ കണ്ടില്ല ഇന്നലെ വിശ്വരൂപം? അപ്പൊ നമ്മളും കാണായിരുന്നു അല്ലെ? ഇപ്പൊ വിശ്വരൂപത്തില് ഭയങ്കര സന്തോഷത്തില് ഭഗവാന്റെ വിശ്വരൂപം അർജുനൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോ എന്താ സംഭവിച്ചത്? ആ വിശ്വരൂപത്തിന്റെ ഗതി അങ്ങോട്ട് ഭഗവാൻ മാറ്റി അല്ലെ? മാറ്റിയപ്പോ എന്തായി? ദ്രാഷ്ട്രൊക്കെ വന്നു ഭഗവാന്. അപ്പൊ എന്താണ് കണ്ടതിൽ കൂടെ?
ആരൊക്കെ പോണത് ചതഞ്ഞറിനൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാൻ അർജുനൻ ചോദിക്കുന്നുണ്ടല്ലോ ദ്രംശകളിലൂടെ. അത് പറഞ്ഞു നമ്മള് ഇന്നലെ. യഥാപ്രദീപ്തം ജലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗ. അതുവരെ ധൃതരാഷ്ട്രപുത്രന്മാർ ഭീഷ്മർ, ദ്രോണർ, കർണൻ, യോദ്ധാക്കളിൽ പ്രമുഖർ ഭഗവാന്റെ ദ്രംശകളിൽ ഞെരിയുന്നൊക്കെ ആയിട്ട് കണ്ടു. ശിരസ്സുകള് ചതഞ്ഞറിയുന്നതൊക്കെ ആയിട്ട് കണ്ടു. അപ്പൊ അർജുനൻ ഇതൊക്കെ കണ്ടപ്പോ എന്തായി മാറി? ഇപ്പൊ ആദ്യത്തെ സന്തോഷമൊന്നുമില്ല, ഇപ്പൊ പേടിയായി അല്ലേ? ഞാൻ പറഞ്ഞത് എല്ലാ നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് പാഞ്ഞൊഴുകുന്നത് പോലെ എല്ലാ യോദ്ധാക്കളും ഭഗവാന്റെ വായിലേക്ക് പോകുന്നതായിട്ടും, പിന്നെ ഈയാമ്പാറ്റുകൾ അതിവേഗത്തിൽ പറന്ന് കത്തിയേരുന്ന തീയിൽ വീഴുന്ന പോലെ എല്ലാം ഭഗവാന്റെ ഭക്തങ്ങളിൽ വീണ് നശിക്കുന്നതായിട്ടും കാണാണ് അർജുനൻ കാണാണ്. അപ്പൊ അർജുനൻ ഇപ്പൊ എന്തായി? ആദ്യത്തെ സന്തോഷമൊന്നും ഇപ്പൊ ഇല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ട്. കാരണം ഇപ്പൊ ഇതൊക്കെ കണ്ടപ്പോ പേടിയായി അർജുനന്. നമുക്കും ഇല്ല, പേടിയായി അല്ലേ? പേടിയായി. അപ്പൊ അർജുനന് പേടിയായി. ഇപ്പൊ അതാണ് അതുവരെയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ബാക്കി നോക്കാം. ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ലേലീഹസ്യേഗ്രസമാന സമന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലബ്ധി തേജോഭിരാപൂര്യ ജഗത്സമഗ്രം ഭാസസ്തവോഗ്ര പ്രതിപ്രതപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. ഭഗവാനോട് പറയാണ്, ചുറ്റുപാടുമുള്ള തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടുന്ന് കാണപ്പെടുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് എന്താണ്? പ്രപഞ്ചത്തെ ആവരണം ചെയ്ത് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അങ്ങ് കാണപ്പെടുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്ത് ഉഗ്രവും ദഹിപ്പിക്കുന്ന കിരണങ്ങളും, ഭയങ്കര തേജസ് ആയിട്ടുള്ള കിരണങ്ങളോട് കൂടിയാണ് ഭഗവാൻ ഇവിടെ കാണപ്പെടുന്നതെന്ന് അർജുനൻ ഭഗവാനോട് പറയാണ് ഇവിടെ. ആഖ്യാഹിമേകോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവേ വരപ്രസീത വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവാ പ്രവൃത്തി. അപ്പൊ എന്താ ഭഗവാനെ വിളിക്കുന്നത് അർജുനനോട്? ദേവാദിദേവ, ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അർജുനന്റെ പേടിച്ച് ഭയങ്കര പ്രശ്നത്തിൽ നിൽക്കുക. അപ്പൊ അർജുനൻ ഭഗവാനെ ദേവാദിദേവ, ഉഗ്രമൂർത്തേ എന്നാ വിളിക്കുന്നത് അല്ലെ? കാരണം ഈ രൂപമൊക്കെ കണ്ടപ്പോ അർജുനന് പേടിയായി. ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകാണ്. അപ്പൊ അങ്ങയുടെ ദൗത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങ് ആദിപുരുഷനാണ്. അങ്ങയുടെ ദൗത്യം എന്താണ്? അങ്ങയെ കുറിച്ച് എനിക്ക് അറിയണം എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഞാൻ ആരാണ്? കാലമാകുന്നു ഞാൻ. എന്താണ്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പൊ ഞാൻ ആരാണ്? ഞാൻ കാലമാണ്. ഈ ജനങ്ങളെല്ലാം സംഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള 2 കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ ആരാണ്? കാലമാണ് ഞാൻ. എല്ലാവരെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽ പെട്ട എല്ലാവരും കൊല്ലപ്പെടുമെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് ഞടത്തിലെന്ന് പറഞ്ഞ തസ്മാത്വമുത്തിഷ്ഠ യശോലഭസ്സോ ജിത്വാ ശത്രുൻ ഭൂങ്ക്ഷ രാജ്യം സമൃദ്ധം
മായൈവൈതേ നിഹത പൂർവമേവ നിമിത്തം ഭവ സവ്യസാചീൻ. അതുകൊണ്ട് യശസ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ. സവ്യസാചീൻ. അർജുനനോട് പറയണം, അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ എഴുന്നേറ്റ് പൊരുതിയിട്ട് യശസ് നേടാൻ തയ്യാറാകൂ. നീ നിന്റെ യശസ് നേടിയാൽ മാത്രം മതി. കാരണം എന്താണ്? എന്നിട്ട് ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായിട്ട് രാജ്യം ഭരിക്കൂ. കാരണം ഞാൻ ഓൾറെഡി അവരെയൊക്കെ കൊന്നു കഴിഞ്ഞു. നീ ഒരു ആയുധം മാത്രമായിട്ട് നീ എന്ത് ചെയ്യാ? പൊരുതി യശസ് നേടാൻ മാത്രം ചെയ്യാ. അങ്ങനെ സവ്യസാചീൻ എന്നാണ് പറയുന്നത് അർജുനന്. സവ്യസാചീൻ വെച്ചാല് അമ്പെയ്യുന്നതിൽ വിദഗ്ധനായതുകൊണ്ടാണ് അർജുനന് സവ്യസാചീൻ എന്ന് പറയുന്നത്. നീ ഒരു നിമിത്തം മാത്രം, നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. ഞാൻ ഓൾറെഡി എന്ത് ചെയ്തു? ഇവരൊക്കെ ഞാൻ കൊന്നു കഴിഞ്ഞു. നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. നീ അപ്പൊ പൊരുതി യശസ് നേടി നീ എന്ത് ചെയ്യാ? രാജ്യം ഭരിക്കാനായിട്ട് ശ്രമിച്ചോളൂ എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. ഭഗവാന്റെ പരിപാടി അനുസരിച്ച് ഈ പ്രപഞ്ചമൊട്ടാകെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കൃഷ്ണാവബോധം തികഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്ന ആളാണ് പൂർണ്ണ മനുഷ്യൻ. ഭഗവാന്റെ അതനുസരിച്ച് ഇച്ഛയ്ക്ക് അനുസരിച്ച് ഈ പ്രപഞ്ചം എല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൃഷ്ണാവബോധം തികഞ്ഞ് ഭഗവത് സേവന നിരതനാകുന്ന ആളാണ് ആര്? പരിപൂർണനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത്. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യോധവീരാൻ മയാ ഹസ്താസ്തം ജഹിമാ വ്യധിഷ്ഠ യുദ്ധസ്യ ചേതാസിരണേ സപത്നാൻ. ഭീഷ്മർ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. ഇവിടെ എന്താ പറഞ്ഞ? ഭീഷ്മര്, ദ്രോണര്, ജയദ്രഥൻ, കർണൻ ഇവരും പിന്നെ മഹാരഥന്മാര്. മഹാരഥന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? മഹാരഥന്മാര് 60,000 യോദ്ധാക്കളെ ഒറ്റയ്ക്ക് പൊരുതുന്ന സാധിക്കുന്നത് അല്ലെ? അവരായിട്ട് യുദ്ധം ഒറ്റയ്ക്ക് നേരിടാൻ സാധിക്കുന്നവര്. അപ്പൊ ആ മഹാരഥന്മാരൊക്കെ എന്താണ്? ഇപ്പൊ അവരൊക്കെ ഞാൻ വധിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഇനി നിനക്ക് അവരെ കൊല്ലുന്നതിൽ ദുഃഖം വേണ്ട. കാരണം അവർ ഓൾറെഡി എന്താണ്? അവരൊക്കെ മരിച്ചു കഴിഞ്ഞു. നീ വെറുതെ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കളൊക്കെ തോറ്റുപോയിക്കൊള്ളും എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. എല്ലാം ഭഗവാന്റെ നിശ്ചയിച്ച പോലെ തന്നെ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഭഗവാന്റെ പദ്ധതികൾ എന്തൊക്കെയാണ്? അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ എല്ലാ പരിപാടികളും പരമപുരുഷൻ നിശ്ചയിച്ചതുപോലെ തന്നെ നിറവേറ്റുന്നു. അത് കൃഷ്ണന്റെ ഇഷ്ടം അനുസരിച്ചാണ് നടക്കുന്നത്. അത് ആർക്ക് മാത്രമേ അറിയുള്ളൂ? ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇനി സഞ്ജയം പറയാണ്. സഞ്ജയ ഉവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞപ്പോ അർജുനൻ വിറപൂണ്ട് ഭഗവാന്റെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് അർജുനൻ വിറച്ചിട്ട് കൈകൾ കൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. വിശ്വരൂപം കണ്ട അർജുനൻ അത്ഭുതക്രാന്തനായി പോയി കൈകൂപ്പി കൃഷ്ണനെ ആദരവോടെ വന്ദിച്ചു പറഞ്ഞു. എന്താ പറഞ്ഞത്? അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രകീർത്തിയ ജഹർ പ്രഹീഷ്യാത്യനുരുച്യതേ രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ചാസിദ്ധ സംഘ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ അല്ലെ, അതുകൊണ്ടാണ് ഭഗവാൻ ഋഷികേശ എന്ന് പറയുന്നത്. അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെയാണോ എന്ന് ചോദിക്കണം. അതായത് ഭഗവാനോട് ചോദിക്കുകയാണ്, അങ്ങയുടെ നാമം കീർത്തനം കൊണ്ട് ലോകം മുഴുവൻ എങ്ങനെയാണ് ആനന്ദഭരിതമായി തീരാണ്. പിന്നെ അങ്ങയിൽ എല്ലാവരും അനുരക്തമാകുന്നു. സിദ്ധി നേടിയവരോ അങ്ങയെ പ്രണമിക്കുന്നുണ്ടെങ്കിലും അസുരഗണങ്ങൾ ഭയന്ന് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതമാണോ എന്ന് അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്.
പരമപുരുഷൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കുമെന്നൊരു ഭക്തനറിയാം. അപ്പൊ ഭഗവാൻ ചെയ്യുന്നതെല്ലാം എന്താണ്? എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആര് ചെയ്യുന്നത്? ഭഗവാൻ ചെയ്യുന്നത്. തസ്മാച്ച് തേനാ നമേരൻ മഹാത്മാൻ ഗരീയസേ ബ്രഹ്മണോപ്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സതത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സ്രഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശയവുമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഇവിടെ എന്താ പറഞ്ഞത്? ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണ് ആദിമനായ സ്രഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കാത്തത് എന്ന് ചോദിക്കുകയാണ് അല്ലെ. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനാണ് ആദിമനായിട്ടുള്ള എന്താ പറഞ്ഞ, അങ്ങാണ് ആദിമനായിട്ടുള്ള സ്രഷ്ടാവ്, ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനാണ്. എങ്കിലും എന്തുകൊണ്ടാണ് ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കാത്തത് എല്ലാവരും? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന്റെ ആശ്രയമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. അപ്പൊ എല്ലാവരാലും ആരാധ്യനാണ് ഭഗവാൻ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഭഗവാൻ എല്ലാവരും ആരാധിക്കാത്തത് എന്ന് ചോദിക്കുകയാണ് അർജുനൻ. എന്താ പറഞ്ഞ, ത്വമാദിദേവ പുരുഷ പുരാണ സമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തതം വിശ്വാനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണങ്ങൾക്ക് അതീതമായ അഭയസ്ഥാനവും അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ആദിദേവനാണ് അങ്ങ്, പുരാണ പുരുഷനാണ് അങ്ങ്, പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരം അങ്ങ് തന്നെയാണ്. അറിയേണ്ടതും അങ്ങയെ കുറിച്ചാണ്, അറിയുന്നവനും ആരാണ്? ഭഗവാൻ തന്നെയാണ്. ത്രിഗുണങ്ങൾക്ക് അതീതനാണ്, അഭയസ്ഥാനം, ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള അഭയസ്ഥാനം ഭഗവാനാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഈ പ്രപഞ്ചം മുഴുവനും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണെന്ന് ആര് പറയാണിതൊക്കെ? അർജുനൻ ഭഗവാനോട് പറയാണ്. അർജുനൻ കൃഷ്ണനെ സർവ്വവ്യാപിയും ആത്മാക്കളുടെ ആത്മാവും എന്ന് വിശേഷിപ്പിക്കുന്നു. കാരണങ്ങൾക്ക് കാരണമായ അദ്ദേഹത്തിന് ഈ ഭൗതിക ലോകത്തിലെ ബദ്ധരായ ജീവാത്മാക്കളെക്കാളും ഈ ഭൗതിക ആവിർഭാവങ്ങൾ തന്നെയും ശ്രേഷ്ഠതയുണ്ട്. അതിനാൽ സർവോത്തമനാണ് അദ്ദേഹം. ഭഗവാൻ ആരാണ്? സർവോത്തമനാണ്. എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠനാണ് ആര്? ഭഗവാൻ എന്ന് അർജുനനോട് പറയാണ്. വായൂർയമോഗ്നിർവരുണാശാങ്ക പ്രജാപതി സ്വം പ്രപിതാമഹശ്ച വായുർയമോഗ്നിർവരുണാശാങ്ക പ്രജാപതി സ്വം പ്രപീതാമഹശ്ച നമോ നമസ്തേ തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചു കൊള്ളുന്നു. ഇവിടെ എന്താ പറയണത്? ഭഗവാൻ വായു പരമനിയന്താവ്, യമൻ, അഗ്നി, വരുണൻ, ചന്ദ്രൻ, പ്രജാപതി, പ്രപിതാമഹൻ എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അങ്ങ് തന്നെ 1000 തവണയും അതിലേറെ പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ ഇതൊക്കെ ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് 1000 പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളാണ് ഇവിടെ. പ്രപിതാമഹൻ എന്ന് വെച്ചാൽ ആരാണ്? ബ്രഹ്മാവിന്റെ പിതാവ് കൃഷ്ണൻ എന്നതിനാൽ പ്രപിതാമഹൻ എന്നും സംബോധന ചെയ്യുന്നു ഭഗവാന്. നമാ പുരുസ്താദ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദ ഏവ സർവ അനന്തവീര്യാമിത വക്രമസ്ത്വം സർവം സമാപ്നോഷി തദോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. അപ്പൊ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാം ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് എന്താണ്? നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപി ആയതുകൊണ്ട് അങ്ങ് എല്ലാമാണ്. അങ്ങയെ ഞാൻ പ്രണമിക്കട്ടെ എന്നാണ് അർജുനൻ ഇവിടെ പറയുന്നത്.
വായു സർവവ്യാപിയായതും എല്ലാ ദേവന്മാരുടെയും പ്രതിനിധിയാകുന്നത് കൊണ്ട് ഭഗവാൻ കൃഷ്ണനെ വായുവെന്നും പ്രപഞ്ചത്തിലെ ആദിജീവാത്മാവായ ബ്രഹ്മാവിന്റെ പിതാവായതിനാൽ പ്രപിതാമഹൻ എന്നും സംബോധന ചെയ്യപ്പെടുന്നു. അപ്പൊ ഭഗവാന് പ്രപിതാമഹൻ എന്നും പറയുന്നുണ്ട്. പിന്നെന്താണ് പറഞ്ഞത്? എല്ലാ ദേവന്മാരുടെയും പ്രതിനിധി ആയതുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെ വായുവെന്നും സംബോധന ചെയ്യുന്നു. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ചാവഹാസാർത്ഥമസകൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുത തക്ഷമക്ഷം തക്ഷാമയേ ത്വമഹമപ്രമേയം തക്ഷാമയേ ത്വമഹമ അപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ, ഒരു മിനിറ്റ്, ഹരേ കൃഷ്ണ. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ ഇവിടെ അർജുനൻ പറഞ്ഞ എന്താണ്? അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഞാൻ എന്ത് പറഞ്ഞു? ഹേ യാദവ, ഹേ ചങ്ങാതി എന്നൊക്കെ പറഞ്ഞു, ഹേ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് സ്നേഹം കൊണ്ടോ സംഭ്രാന്തി വിളിച്ചു പോകും. അങ്ങ് നമ്മൾ തനിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുമ്പോഴൊക്കെ എന്താണ്, ആഹാരം കഴിക്കുക ചെയ്യുമ്പോഴും വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാൻ ഇതാ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അപ്പൊ ഞാൻ ഇതിനൊക്കെ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു, എന്നോട് ക്ഷമിക്കണേ എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. വിശ്വരൂപം കണ്ടിട്ടും കൃഷ്ണനോടുള്ള മൈത്രി ബന്ധം അർജുനൻ സ്മരിക്കുന്നു. ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം എങ്ങനെയാണ്? സനാതനമായിട്ടുള്ളതാണ് ജീവാത്മാവിന് ഭഗവാനോടുള്ള ബന്ധം. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യസ്യ ഗുരുർഗരീയാൻ സമോസ്തപ്യധികാകുതോന്യോ ലോകത്രയോപ്യപ്രതിമ പ്രഭാവ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങേക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരു ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. അങ്ങേക്ക് സമനായിട്ടോ അങ്ങേക്ക് സമനാവാൻ കഴിവുള്ളവരായിട്ടോ ആരും തന്നെ ഇല്ല. അപ്പൊ ഭഗവാന് തുല്യരാവാൻ കഴിവുള്ളവരായിട്ടോ ആരും തന്നെ ഇല്ല. അങ്ങനെയാകിൽ അതുല്യ പ്രഭാവമേ, എന്താണ് പറയുക, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ ഈ 3 ലോകങ്ങളിലും ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? ഭഗവാന്റെ ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. കൃഷ്ണന്റെ ആത്മാവ്, മനസ്സ്, ഹൃദയം എന്നിവയിൽ നിന്ന് ഭിന്നനാണെന്ന് അവിടത്തെ നന്നായി അറിയുന്ന മൂഢന്മാർക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ ശരീരവും മനസ്സും ഇന്ദ്രിയവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭഗവാൻ ഇതിൽ നിന്നൊന്നും വ്യത്യസ്തനല്ല എന്നുള്ളത് ആർക്ക് മനസ്സിലാകും? ഭക്തന്മാർക്ക് മനസ്സിലാകും. അല്ലാത്തവര് ചിന്തിക്കെന്താണ്? ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ചിന്തിക്കുന്നത് ആരാണ്? മൂഢന്മാരാണ് ഭഗവാനും ഭഗവാന്റെ മനസ്സും ഇന്ദ്രിയവും ഒക്കെ തമ്മിൽ വ്യത്യാസമാണെന്ന് ചിന്തിക്കുന്നത്. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വമം ഹമീശമീഠ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യോം പ്രിയായാർഹസി ദേവ സോഢ്യം. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു, പ്രസാദിക്കണമേ. അപ്പൊ അങ്ങ് സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു, പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ ഒരു അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കുന്ന പിഴകളെല്ലാം അങ്ങനോട് ക്ഷമിക്കണേ എന്ന് ഭഗവാൻ
ഭഗവാനോട് അർജുനൻ പറയാണ് ഭക്തന്മാരും കൃഷ്ണനും തമ്മിലുള്ള പലവിധ ബന്ധങ്ങളുണ്ട്. ചിലർ കൃഷ്ണന്റെ മകനായിട്ട്, ചിലർ ഭർത്താവായിട്ട്, ചിലർ സുഹൃത്തുക്കളായിട്ട്, ചിലർ യജമാനനൊക്കെ ആയിട്ടായിരിക്കും ഭഗവാനെ കാണുന്നത്. അപ്പൊ പലവർക്കും പല രീതിയിലാണ്, ഓരോരുത്തരുടെ ഭാവം വ്യത്യാസത്തിലായിരിക്കും. പലരും പല രീതിയിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ചിലര് മകനെ പോലെ ആരാധിക്കാം, കാമുകനായിട്ട് ആരാധിക്കാം, ഭർത്താവായിട്ട് ആരാധിക്കാം, സുഹൃത്തായിട്ട് ആരാധിക്കാം. ഓരോരുത്തരുടെ ഭാവം വ്യത്യസ്തമാണ്. അപ്പൊ ഓരോരുത്തരും ഏത് രീതിയിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്, ആ രീതിയിലാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട ഭയേന ചാപ്രവ്യഥിതം മനോമേ തഥേവ മേ ദർശയ മേ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാൻ കഴിവുണ്ടാകണേ. അപ്പൊ പറഞ്ഞു, ഈ വിശ്വരൂപം കണ്ടപ്പോ എനിക്ക് സന്തോഷമായി, പക്ഷെ അതേപോലെ തന്നെ എനിക്ക് എന്തുമായി, ഭയവും വന്നു, പേടിയുമായി. അതുകൊണ്ട് ദേവാദിദേവ, മുമ്പ് ഉണ്ടായിരുന്ന അതേ രൂപം തന്നെ സ്വീകരിക്കണേ എന്ന് ആര് പറയാണ്, അർജുനൻ ഭഗവാനോട് പറയാണ്. അർജുനന് കൃഷ്ണനിൽ ഉറ്റമിത്രം എന്ന നിലയിൽ ദൃഢവിശ്വാസമുണ്ട്. അദ്ദേഹത്തിന്റെ ആശ്ചര്യകരമായ വിശ്വരൂപത്തെ കാണിക്കാൻ ഭഗവാന് കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയ അർജുനൻ വളരെ സന്തോഷമായിട്ട് ഇനി എന്ത് പറയാണ്, ഈ രൂപം മതി എന്ന് പറയാണ് അല്ലെ. ഇനി എന്താ പറയണത്, കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപത്തിന്റെ സഹസ്രബാഹുക്കളാണ് വിശ്വരൂപ. 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണം. ഇനി അടുത്ത രൂപം കാണണമെന്ന് പറയണം. ആദ്യം വിശ്വരൂപം പറഞ്ഞു, ഇനിയിപ്പോ ഏതാണ്, 4 കൈകളുള്ള ഭഗവാന്റെ രൂപം, നാരായണ രൂപം, അതായത് പരമാത്മ രൂപത്തില് ഭഗവാനെ കാണണമെന്ന് അർജുനൻ പറയാണ്. ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയ ഭഗവാന്റെ ആ നാരായണ രൂപം കാണണമെന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. ഭഗവാൻ 100,000 ശാശ്വത രൂപങ്ങളിൽ വാഴുന്നു. അവയിൽ പ്രധാനം ശ്രീരാമൻ, നരസിംഹം, നാരായണൻ എന്നിവ. ഇവയെല്ലാം ഉത്ഭവിച്ചത് ആദിപുരുഷനായ കൃഷ്ണനിൽ നിന്നാണ്. കൃഷ്ണൻ നിത്യവും നവയൗവനയുക്തനായി തിളങ്ങുന്നു. കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിഞ്ഞവർ, മനസ്സിലാക്കുന്നവർ ഭൗതിക ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇപ്പൊ ഭഗവാന്റെ കുറെ അവതാരങ്ങൾ ഉണ്ട് അല്ലെ, പല പല രൂപങ്ങൾ, ശ്രീരാമനായിട്ടും നരസിംഹമായിട്ടും നാരായണനായിട്ടും ഇങ്ങനെ വന്നു. അതില് ഭഗവാൻ ഈ അവതാരങ്ങളെല്ലാം ആരിൽ നിന്നാണ് വരുന്നത്, ആദിപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. കൃഷ്ണൻ എപ്പോഴും എങ്ങനെ നിൽക്കാണ്, നവയൗവന യുക്തനായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നവർക്ക് ഭൗതിക ലോകങ്ങളിൽ നിന്ന് മുക്തരാകാനായിട്ട് സാധിക്കും. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന നാദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, എന്താ പറഞ്ഞത്, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായി ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാൻ പറയാണ് അർജുനനോട്, എന്താണ്, ഞാൻ നിന്നിൽ സന്തുഷ്ടനായിട്ട് ഞാൻ എന്താണ്, അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായിട്ടുള്ള എന്റെ വിശ്വരൂപം. അപ്പൊ ഈ ഭഗവാന്റെ വിശ്വരൂപം എവിടെയാണ്, ഭൗതിക പ്രപഞ്ചത്തിലാണ് കാണിക്കുന്നത്. ആ വിശ്വരൂപം ഞാൻ നിനക്ക് കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയമായി ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അർജുനൻ മാത്രമാണ് ആദ്യമായിട്ട് ഈ വിശ്വരൂപം കാണുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അർജുനൻ വിശ്വരൂപം കാണണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ഭഗവാൻ ഭക്തനോടുള്ള കരുണ മൂലം തേജോമയവും വിഭൂതി ബഹുലവുമായ ആ രൂപം വെളിപ്പെടുത്തി. ശിഷ്യ പരമ്പരയിലുള്ള ഭഗവാന്റെ ഭക്തന്മാർക്കും കൃഷ്ണന്റെ കനിവ് കൊണ്ട് അർജുനന് കാട്ടിയ ആ വിശ്വരൂപം കാണാനായിട്ട് സാധിച്ചു. അപ്പൊ ഭഗവാൻ അർജുനൻ മാത്രമല്ല കാണുന്നത്, മറ്റുള്ളവർക്കും ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് കഴിഞ്ഞു. ഏവം രൂപകശക്യ അഹം നൃലോക ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. ഇവിടെ എന്താ പറഞ്ഞ, ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം,
പിന്നെ വേദാധ്യയനം നടത്തിയത് കൊണ്ടോ യജ്ഞാനുഷ്ഠാനം ചെയ്തത് കൊണ്ടോ ദാനം തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും ഈ രൂപം കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇതൊന്നും ചെയ്തത് കൊണ്ട്, വേദാധ്യയനം ചെയ്തത് കൊണ്ട്, യജ്ഞാനുഷ്ഠാനം ചെയ്തത് കൊണ്ടോ ദാനോ തപസ്സോ ഇതൊന്നും ചെയ്തത് കൊണ്ട് ഭൗതിക ലോകത്തിൽ ആർക്കും എന്ത് കാണാൻ സാധിക്കില്ല? ഭഗവാന്റെ ഈ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ഈ രൂപം ആർക്കും ദൃശ്യമാവില്ല. ഭഗവാന്റെ കാണണമെങ്കിൽ എന്ത് വേണം? ഭക്തി ഉണ്ടാവണം അല്ലെ? ഭഗവാൻ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കാണാനായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാത്തവർക്ക് പുണ്യകർമ്മങ്ങളൊന്നും ചെയ്തത് കൊണ്ട് ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭഗവത്ഗീതയിൽ വിശ്വരൂപം വർണ്ണനയുണ്ട്. അർജുനന് മുമ്പ് ആർക്കും ഈ രൂപത്തെ കുറിച്ച് അറിവുണ്ടായിരുന്നില്ലെങ്കിലും ഈ സംഭവത്തിന് ശേഷം നമുക്ക് ഇതിന്റെ ഒരു ഏകദേശ ജ്ഞാനം ലഭ്യമായി. ശരിക്കും ദിവ്യതയുള്ളവർക്ക് ഭഗവാന്റെ വിശ്വരൂപം കാണുക തന്നെ ചെയ്യാം. തികച്ചും കൃഷ്ണന്റെ ഉത്തമ ഭക്തനാകാത്തിടത്തോളം കാലം ഒരാൾക്ക് ദിവ്യനാകാൻ കഴിയില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തനായ മാത്രമേ നമുക്ക് എന്ത് ലഭിക്കുന്നുള്ളൂ? ദിവ്യത്വം ലഭിക്കുന്നുള്ളൂ. ദിവ്യത്വം ലഭിച്ചാൽ മാത്രമേ എന്ത് കാണാൻ സാധിക്കുന്നുള്ളൂ? വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. മാതേ വ്യഥാമാച വിമൂഢഭാവോ ദൃഷ്ടാരൂപം ഘോരമീദൃംഗമേതം വ്യപേദഭീപ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രവശ്യ. എന്റെ ഈ ഭീപത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പോ എന്റെ ഈ ഭീപത്സ രൂപം കണ്ടിട്ട് നിനക്ക് എന്താണ്? നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. അപ്പൊ നീ എന്ത് ചെയ്യാ? നീ സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായിട്ട് നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് ഇപ്പൊ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് രൂപമാണ് ആദ്യം ഭഗവാൻ അർജുനൻ പറഞ്ഞത്? ചതുർഭുജ രൂപം അല്ലെ? ആ രൂപം കാണാനായിട്ട് ഇപ്പൊ സാധിക്കും. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. അത് ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറാൻ സഹായകമല്ല. ഭക്തന് വേണ്ടത് തന്റെ ആരാധനാനിതങ്ങളായ ഭക്തന് വേണ്ടത് ആരാധനാഭരിതങ്ങളായ ശ്ലോകാണത്. ആരാധനാഭരിതങ്ങളായ അല്ലെ? ഭക്തന് വേണ്ടത് തന്റെ ആരാധനാഭരിതങ്ങളായ വികാരങ്ങളെ ഭഗവാന് നിവേദിക്കലോ പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കത്തക്കവണ്ണം ദിഭുജമായ കൃഷ്ണരൂപം ദർശിക്കലാണ്. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? വിശ്വരൂപം കാണാൻ ആഗ്രഹിക്കുന്നില്ല. താല്പര്യമില്ല. വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? വിശ്വരൂപത്തിൽ നിന്ന് എന്തുണ്ടാവുന്നില്ല? പ്രേമഭാവനകളൊന്നും കൈമാറാൻ സഹായിക്കുന്നില്ല. അപ്പൊ വിശ്വരൂപം ഭക്തന്മാർ ആഗ്രഹിക്കുന്നത് എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട്. ഭഗവാന്റെ ആ ദ്വിഭുജ രൂപം, ശ്രീകൃഷ്ണ രൂപം കാണാനാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തന്മാരെപ്പോഴും ആഗ്രഹിക്കുന്നത്. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാപീതമേനം ഭൂതാ പുനഃ സൗമ്യ വപൂർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു ധൃതരാഷ്ട്രോട്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായി ഇരു കൈകളോട് കൂടിയ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ആദ്യം തന്നെ അർജുനൻ എന്ത് കാണിച്ചു കൊടുത്തു? ചതുർഭുജ രൂപത്തിൽ കാണിച്ചു കൊടുത്തു. പിന്നീട് ധൈര്യം വരുത്താനായിട്ട് സാധാരണ രൂപം ശ്രീകൃഷ്ണ രൂപത്തിലും ദർശനം കൊടുത്തു. ലോക നിയന്താവായ അദ്ദേഹം ഭക്തനായ അർജുനന്റെ ഭയം ശമിപ്പിച്ച് വീണ്ടും തന്റെ അതിസുന്ദരമായ കൃഷ്ണരൂപം കാട്ടിക്കൊടുത്തു. അപ്പൊ ഭഗവാൻ അർജുനന് ഏത് രൂപം കാണിച്ചു കൊടുത്തു? ആദ്യം നാരായണ രൂപം കാണിച്ചു കൊടുത്തു. അതിനുശേഷം സുന്ദരമായിട്ടുള്ള തന്റെ ശ്രീകൃഷ്ണ രൂപം കാണിച്ചു കൊടുത്തു. അർജുന ഉവാച ദൃഷ്ടേ ത്വം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിം ഗതഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായി ഈ മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അർജുനൻ ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ കണ്ടപ്പോ പറയാണ്, അങ്ങയുടെ അത്യന്ത സുന്ദരമായിട്ടുള്ള ഈ മാനുഷിക ആകാരം, മനുഷ്യരൂപത്തില് അതിസുന്ദരമായിട്ടുള്ള അങ്ങയുടെ രൂപം കണ്ടിട്ട് ഞാനിപ്പോ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി.
എന്ന് പറയണം. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈകൊണ്ട കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യനെന്ന് പറയാം? ഇങ്ങനെ വഴിതെറ്റിക്കുന്ന ഗീതാഭാഷ്യങ്ങൾ ഒരു പരമഭക്തന് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇത്തരത്തിലുള്ള വാക്കുകളൊന്നും എന്തുണ്ടാക്കുന്നില്ല? അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ല. കാരണം ഭഗവാനിൽ വിശ്വാസം ഉറപ്പിച്ച ഭക്തൻ അറിയാം ഭഗവാൻ എല്ലാം സാധിക്കുന്നവനാണെന്ന്, അല്ലെ? ഭഗവാന് സാധിക്കാത്തതായിട്ട് ഒന്നില്ല എന്നുള്ളത് ആർക്കറിയാം? ഭക്തന്മാർക്കറിയാം. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും ആശയക്കുഴപ്പം ഉണ്ടാകുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ രൂപം ഏത് രൂപമാണ് കാണുന്നത്? ശ്രീകൃഷ്ണ രൂപത്തിൽ, അല്ലെ? ആ രൂപം എന്ന് പറയുന്നത് കാണാൻ വളരെ പ്രയാസമുള്ള രൂപമാണ്. ദേവന്മാര് പോലും എന്ത് ആഗ്രഹിക്കാണ്? എന്റെ ഈ രൂപത്തെ കാണാനായിട്ട് അവസരം നോക്കിയിരിക്കുന്നവരാണ്. ദേവകി മാതാവ് ഭഗവാന് ദേവകി മാതാവ് ഗർഭത്തിലിരിക്കുന്ന സമയത്ത് ഭഗവാൻ അവതരിക്കേണ്ട സമയമായപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണ രൂപത്തിലാണ് അവതരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാ ദേവന്മാരെല്ലാവരും അവിടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്നാ പറയുന്നത് ഭഗവാന്റെ ആ രൂപം കാണാനായിട്ട്. അപ്പൊ കാരണം സുദൂർദർശമിതം രൂപം എന്നാ പറയുന്നത്. ഈ രൂപം ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ കാണാനായിട്ട് വളരെയധികം പ്രയാസമാണ്. എല്ലാവരും അതിന് അവസരം കാത്തിരിക്കുകയാണ്. ഭഗവാൻ യോഗമായാൽ ആവൃതമായിരിക്കുന്നു എന്ന് മുൻപ് പറഞ്ഞുവല്ലോ. അദ്ദേഹത്തെ എല്ലാവർക്കും കാണാൻ കഴിയില്ല. ഭഗവാൻ സ്വയം ആർക്ക് പ്രത്യക്ഷനാകുന്നുവോ അയാൾക്ക് മാത്രമേ ദൃശ്യനാകുന്നുള്ളൂ എന്ന് വൈദിക സാഹിത്യം ഊന്നി പറയുന്നു. അപ്പൊ ഭഗവാനെ എല്ലാവർക്കും കാണാൻ സാധിക്കില്ല. ഭഗവാനെ കാണണമെങ്കിൽ എന്താണ്? ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രം സാധിക്കുള്ളൂ. ഭഗവാൻ സ്വയം ആർക്ക് പ്രത്യക്ഷനാകുന്നുവോ അയാൾക്ക് മാത്രമേ ഭഗവാൻ ദൃശ്യനാകുന്നുള്ളൂ എന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറയുന്നു. നാഹം വെദേർന തപസ നാദേ നാനാ ചേച്ചിയ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനാസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. അപ്പോ ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് വേദാധ്യയനം ചെയ്താലോ തപസ് ചെയ്താലോ ദാനങ്ങളോ യജ്ഞങ്ങളോ ചെയ്താലൊന്നും ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് സാധിക്കില്ല. എങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ? ഭക്തി കൊണ്ട് മാത്രം. കൃഷ്ണൻ ദേവകി വസുദേവന്മാരുടെ മുമ്പിൽ ചതുർഭുജാകൃതിയിലാണ് ആദ്യം ആവിർഭവിച്ചത്. പിന്നീട് ദ്വിഭുജാകൃതിയിലായി. ഈ രഹസ്യം മനസ്സിലാക്കാൻ നാസികർക്കും ഭക്തി സാധന അനുഷ്ഠിക്കാത്തവർക്കും പ്രയാസമാണ്. അപ്പൊ ഭഗവാൻ ആദ്യം ദേവകി വസുദേവന്മാരുടെ മുമ്പിൽ ചതുർഭുജ രൂപത്തിൽ നാരായണ രൂപത്തിലാണ് അവതരിക്കുന്നത്. പിന്നീടാണ് ദേവകി മാതാവിന്റെ അപേക്ഷ പ്രകാരം മനുഷ്യരൂപത്തിലേക്ക് മാറുന്നത്. അപ്പൊ ഭഗവാനെ അറിയണമെങ്കിൽ കാണണമെങ്കിൽ എന്താണ്? ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാത്തവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാനോ അറിയാനോ കാണാനോ സാധിക്കില്ല. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജാത്തും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പോ എന്നെ മനസ്സിലാക്കണമെങ്കിൽ എന്നെ അറിയണമെങ്കിൽ എങ്ങനെ പറ്റുള്ളൂ? ഏകാഗ്രമായ ഭക്തിയോട് കൂടി മാത്രമേ സാധിക്കുന്നുള്ളൂ. അല്ലാത്തവർക്ക് എന്നിൽ പ്രവേശിക്കാനോ എന്നെ അറിയാനോ സാധിക്കില്ല. അപ്പൊ ഭക്തി ഇല്ലാതെ ഭഗവാനെ അറിയാൻ സാധിക്കില്ല, ഭഗവാനെ കാണാൻ സാധിക്കില്ല. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ അറിയാനും പിന്നെ ഭഗവാനിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. ഏകാഗ്രമായ ഭക്തി സാധന കൊണ്ട് മാത്രമേ കൃഷ്ണനെ അറിയാൻ കഴിയൂ. ഊഹാപോഹ പ്രക്രിയകൾ കൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആധികാരിത്വമില്ലാത്ത വ്യാഖ്യാതാക്കൾ വൃഥാ സമയം പാഴാക്കുകയാണെന്ന് അവരെ അറിയിക്കുകയത്രേ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ ചെയ്യുന്നത്. ഇപ്പോ ഭഗവാൻ എന്താ ഇതിലൂടെ പറയുന്നത്? ഭക്തി സാധന കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനോ ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അത് സാധിക്കില്ല. അവര് സമയം ാണ് ഭഗവാൻ ഇതിലൂടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ എന്ത് വേണം? ഭക്തി ഇല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്.
മത്കർമ്മ കൃന്മത്പരമോ മത്ഭക്ത സംഘവർജിതാഃ നിർവൈര സർവഭൂതേഷു യസാ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, പിന്നെ എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കരുതുക, സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ ആരാണ്? നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പോ ഭഗവാന് വേണ്ടിയിട്ട് ശുദ്ധസേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഊഹാപോഹങ്ങളും കാമ്യകർമ്മങ്ങളുടെയും മാലിന്യം കൂടാതെ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക, പിന്നെന്താണ്? ജീവിതത്തിന്റെ പരമലക്ഷ്യം ഭഗവാനാണെന്ന് കരുതുക, എല്ലാത്തിനോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. അങ്ങനെയുള്ള ഭക്തൻ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കുമെന്ന് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിലൂടെ പറയാണ്. ഒരു ക്ഷണികാവിഷ്കാരമായ വിശ്വരൂപം, സർവസംഹാരിയായ കാലത്തിന്റെ രൂപം, ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപം കൃഷ്ണൻ പ്രകടിപ്പിച്ചു. അപ്പൊ ഏതൊക്കെയാണ്? വിശ്വരൂപം വന്നു, കാലരൂപം വന്നു, ചതുർഭുജ രൂപം വന്നു, അതിനുശേഷം ശ്രീകൃഷ്ണ രൂപം വന്നു, കാണിച്ചു കൊടുത്തു. എല്ലാ ആവിർഭാവങ്ങളുടെയും ഉറവിടം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. മറിച്ച് ആദിമമായ വിശ്വരൂപത്തിന്റെയോ വിഷ്ണുവിന്റെയോ പ്രത്യക്ഷീഭാവമല്ല കൃഷ്ണൻ. അദ്ദേഹത്തിൽ നിന്നാണ് സർവ്വരൂപങ്ങളുടെയും ഉത്ഭവം. വിഷ്ണു രൂപങ്ങൾ അനേകമുണ്ട്. അപ്പൊ ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് എല്ലാ രൂപങ്ങളും വന്നിരിക്കുന്നത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അങ്ങനെ വിശ്വരൂപം നമ്മൾ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. വിശ്വരൂപത്തില് ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടുണ്ടല്ലോ അല്ലെ നമ്മള്? ഉണ്ട് മാതാജി, ഉണ്ട്. ഇന്നലെ നോക്കിയിട്ടില്ലല്ലോ? ഇന്നലെ ഇല്ല ക്വസ്റ്റ്യൻ പറഞ്ഞില്ല. വിശ്വവ്യാപ്തമായ രൂപം എങ്ങനെയായിരുന്നു അർജുനൻ കാണാനായത്? രൂപം രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. ആ അത്ഭുതാവഹവും തേജോമയവും അമൂല്യവും ശ്ലോകത്തിലാണ് മാതാജി ശ്ലോകത്തിൽ പറയുന്നത്. 10ഉം 11 ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 11 10ഉം 11 കൂടി ഒരുമിച്ചുള്ള ശ്ലോകമാണ്. അതിൽ പറയുന്നുണ്ട് ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് എങ്ങനെയാണെന്നുള്ളത് വിവരിക്കുന്നുണ്ട്. ഉഗ്രമൂർത്തിയായ മാറിയ കാലത്തു സമയം അനേകം മുഖങ്ങളും കൈകളും പ്രകാശവും ഭീകരതയും സൗമ്യതയും ഈ രൂപത്തിൽ ദൃശ്യമായിരുന്നു. കുറെ ഉണ്ട് അത് വായിക്കുമ്പോ. അപ്പൊ അത് മനസ്സിലായല്ലോ. 10-11 ശ്ലോകത്തില് പറയുന്നതാണത്. രണ്ടാമത്തത് ഉഗ്രമൂർത്തിയായി മാറിയ കാലസ്വരൂപന്റെ ദൗത്യം എന്തായിരുന്നു? കാലനായിട്ട് ഭഗവാൻ അവതരിച്ചത് എന്തിനായിരുന്നു? അപ്പൊ ഞാൻ ഈ കാണുന്ന നശിപ്പിക്കുവാനാണ് ഭഗവാൻ ഇവിടെ എല്ലാവരും നശിപ്പിക്കുന്നതിന് വേണ്ടി, എല്ലാവരും ഇല്ലാതാക്കുന്നതിന് വേണ്ടി, സംഹരിക്കുന്നു. സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമായിരുന്നു. എല്ലാവരെയും നശിപ്പിക്കാൻ വന്നു. പാണ്ഡവരൊഴികെ എല്ലാവരെയും കൊല്ലാൻ വന്നു. മാതാജി ഒന്ന് കറക്റ്റ് പറഞ്ഞേ മാതാജി. കർമ്മം ചെയ്യാനുള്ള പ്രേരണ എല്ലാവരും 32ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ സമസ്ത ലോകങ്ങളെ സംഹരിക്കുന്ന കാലമാണ്. എല്ലാവരെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ സന്നിഹിതനായിരിക്കുന്നത്. പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട എല്ലാവരും കൊല്ലപ്പെടുമെന്ന് പറയുന്നത്. അതാണ് കാലന്റെ ദൗത്യം പറഞ്ഞിരിക്കുന്നത്. എല്ലാവരെയും നശിപ്പിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. അർജുനൻ എന്തിനാണ് ശ്രീകൃഷ്ണനോട് മാപ്പ് ചോദിക്കുന്നത്? ഭഗവാന്റെ ആ മഹത്വം അറിയാതെ ഭഗവാൻ സുഹൃത്ത് മാത്രം കരുതി കൃഷ്ണ കൃഷ്ണ ഹേ യാദവ ചെങ്ങാതി എന്നെല്ലാം അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലോ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്.
അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിത് എപ്പോഴെങ്കിലും ഞാൻ അങ്ങയെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് നൽകണമെന്ന് അപേക്ഷിച്ചു. മാതാജി ശ്ലോകം 42. 42-ാമത്തെ ശ്ലോകം ശ്ലോകം. 42. മനസ്സിലായല്ലോ അതെല്ലാവർക്കും? ഇനി അടുത്തത് എന്താണ്? ഭഗവാന്റെ ആ സർവജ്ഞത്വം എങ്ങനെയെല്ലാമാണ് അർജുനൻ ഇവിടെ പ്രസ്താവിച്ചത്? ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖരായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങേക്ക് സമാനവാൻ കഴിവുള്ളവരോ മറ്റാരുമില്ല. അങ്ങയെയാകയിൽ ഹേ അതുല്യ പ്രഭവനെ 3 ലോകങ്ങളിൽ അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണ്? ഏത് ശ്ലോകം? 43. കാലരൂപത്തിലുള്ള ആജ്ഞ ലോകരക്ഷയ്ക്ക് മാതാജി 4-ാമന്റെ ഉത്തരുന്നത് ശ്ലോകം 18, 19, 20 അല്ലേ? അതിന്റെ ചെറുതായിട്ട് എഴുതിയാ പോരെ? ഏതില്? സർവസ്വ എങ്ങനെയാണ് ഇവിടെ പ്രസ്താവിക്കുന്നതെന്നല്ലേ? കിരീടിനും ഗതിനും ചക്രണം തതോ രാശി സൗദോദിത്യവ ദീക്ഷ സൗന്ദര്യ ദീപ്താനർഹദ്യതിവപ്രമേയം. അർജുനൻ പ്രസ്താവിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നല്ല ചോദിക്കുന്നത്. ഇത് നമുക്ക് എഴുതാം മാതാജി. ഇത് എഴുതാം. അർജുനൻ പ്രസ്താവിക്കുന്നത് 18 ആദ്യമായ പരമലക്ഷ്മി അങ്ങാണ്. അതായത് അവ്യേനും പുരാതന ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷണമായ സനാതനായ ചിൽപുരുഷൻ അങ്ങ ഭഗവാനാണ്. അതായത് ഭഗവാനെ കുറിച്ച് അർജുനൻ പറയുന്ന എല്ലാതും നമുക്ക് ഇതിൽ എഴുതാം അല്ലെ? ഞാൻ ലോകത്തെ നശിപ്പിക്കാൻ വന്ന കാലമാണ്. അല്ല, അതല്ല അർജുനൻ പറയുന്നത്. ഭഗവാനെ കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ടോ സർവജ്ഞൻ പറയുന്നതിന് വേണ്ടി ഇതിൽ പറഞ്ഞൂടെ? അങ്ങ് എന്തൊക്കെയാണ് പറഞ്ഞുവിടുന്നത്? ആദിമമായ ലക്ഷ്യം ജഗത്തിന്റെ മണ്ഡിമ വിശ്രമസ്ഥാനങ്ങളിൽ അവ്യനും പുരാതന ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷണത്തിന് പുരുഷനും 18-ാമത്തെ 19-ാമത്തെ ശ്ലോകം. 18, 19, 20 ഇതിന്റെ ശ്ലോകാട്ടം എഴുതിയാൽ മതിയല്ലോ. അങ്ങ് ഏകനാണെങ്കിൽ ഭൂമി ആകാശം സർവമുഖങ്ങളും ഭഗവാനെ കണ്ടിരിക്കുന്നു. 20-ാമത്തെ വേണ്ട. 18-ഉം 19 മധ്യമ അവസാനവും ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരും കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാടുന്നുണ്ട്. ലോകമെമ്പാടും ജ്വലിക്കുന്നതായി ഞാൻ കാണുന്നു. വായിൽ നിന്ന് തീ പാളുന്നു വേണ്ട, അങ്ങയുടെ തേജസ് ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ട് കാണുന്നു എന്ന് പറയാം. പിന്നെ ഏത് ശ്ലോകത്തിലാ പറയുന്നത്? ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അത് വേണ്ട. പിന്നെ അങ്ങനെ ശ്ലോകം നോക്കിയിട്ട് ഏതൊക്കെയാണോ ശ്ലോകം നോക്കിയിട്ട് അതിന്റെ അനുസരിച്ച് എഴുതിയാൽ മതിയല്ലോ. മതി എഴുതി വെച്ചാൽ മതി അത് കേട്ടോ ശ്ലോകം. പിന്നെ ഇപ്പൊ മാതാജി പറഞ്ഞത് ചരാചരങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രപഞ്ചത്തിന്റെ പിതാവാണങ്ങ്. 43-ാമത്തെ ശ്ലോകം പറഞ്ഞത് ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരു അങ്ങ് തന്നെയാണ്. അങ്ങേക്ക് സമനായിട്ടോ അങ്ങേക്ക് സമാനനാവാനായിട്ട് കഴിവുള്ളവരായിട്ടോ ആരും തന്നെ ഇല്ല. അതുല്യ പ്രഭാവം 3 ലോകങ്ങളിലും അങ്ങേക്കാൾ ശ്രേഷ്ഠനായിട്ട് അതും വേണ്ട. ഏത് രൂപം കാണിക്കണം? ചതുർഭുജ രൂപം കാണിക്കാനാണ് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. കിരീടത്തോട് കൂടിയവൻ ഗദയും ചക്രവും കൈകളിൽ ഏന്തിയവൻ 4 കൈകളോട് കൂടിയ രൂപത്തിൽ തന്നെ അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാരായണ രൂപമാണ്. ഭഗവാൻ ദർശിച്ചാണ് അർജുനൻ ശാന്തനായത്. മനുഷ്യരൂപം, അതായത് ശ്രീകൃഷ്ണ രൂപമല്ലേ മാതാജി? ദ്വിഭുജനായ ശ്രീകൃഷ്ണ രൂപം 51-ലുണ്ട്. ശ്രീകൃഷ്ണ രൂപം കണ്ടപ്പോഴാണ് അർജുനൻ ശാന്തനായത്. ഏതു മാർഗത്തിൽ കൂടിയാണ് ഭഗവാനിലേക്ക് പ്രവേശിക്കാനാകുന്നത്? ഭക്തിമാർഗത്തിൽ കൂടെ ഏകാഗ്രമായ ഭക്തിമാർഗത്തിൽ ചെയ്യുന്നവനായിരിക്കുക,
ഭഗവാനാണ് പരമമായ ഭക്തിയോട് കൂടി ലക്ഷ്യമെന്നറിയുക. ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാൻ ആരാണ് ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യൻ? ഭഗവാന്റെ ഭക്തനാവുക. ആരാണ് ഇതിന് പറയണത്? മാതാജി പറയണത് ലക്ഷ്മി പറഞ്ഞ ഭഗവാനാണ് ഹരേ കൃഷ്ണ. ആരാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് യോഗ്യനായിട്ടുള്ളവരാരാണ്? ഭക്തിയുക്ത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുകയും ഭഗവാന്റെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത്തു രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും അല്ലെ? അപ്പൊ 55-ാം ശ്ലോകത്തിൽ പറയണത് ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതല്ലാതെ വേറൊരു മാർഗവും ഇല്ല അല്ലെ?